വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഇതിനു മുൻപും ഞാൻ അൺബോക്സിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടേക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബെഡ്ഷീറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഞാനൊരു പുതിയ ബെഡ്ഷീറ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത ബെഡ്ഷീറ്റ്. ഗ്രീൻ വൈറ്റ് ഒക്കെ കളറ് കോമ്പിനേഷൻ വരുന്ന ഒരു ബെഡ്ഷീറ്റാണ്. അപ്പം കോട്ടനാണ് ഞാൻ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ബെഡ്ഷീറ്റും വിത്ത് പില്ലോ കവേഴ്സുമാണ്. 2 പില്ലോ കവറും കൂടെ ഉണ്ട്. ഞാൻ കിങ് സൈസിലാണ് ബെഡ്ഷീറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള ബെഡ് കുറച്ച് വലിയ ബെഡായതുകൊണ്ട് കിങ് സൈസിലുള്ളതാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പില്ലോ കവർ വന്നിട്ടുള്ളത്. 2 പില്ലോ കവറുണ്ട്. നല്ല വലിയ തലയണയൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കിടന്നോളും. നല്ല അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. അപ്പം ഞാനിനി ബെഡ്ഷീറ്റ് ഒന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതാണ് ബെഡ്ഷീറ്റ്. ഇതിൽ വന്നിട്ട് 2 സൈഡ് ഭാഗത്തായിട്ടാണ് ഈ വൈറ്റ് കളർ വരുന്നത്. ഫ്രണ്ടിൽ ആയിട്ടാണ്, സെൻറ്ററിലായിട്ടാണ് ഈ ഗ്രീൻ കളർ പ്രിൻ്റ് വരുന്നത്. ഈ സൈഡിലായിട്ടാണ് ഈ വൈറ്റ് പ്രിൻ്റ് വരുന്നത്. നല്ല സോഫ്റ്റാണ്, നല്ല ക്ലോത്താണ്, പ്യുവർ കോട്ടനാണ്. നമുക്ക് ഈ ചൂടത്തൊക്കെ പോളിസ്റ്റർ ബെഡ്ഷീറ്റൊക്കെ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണല്ലോ. അപ്പം ഇങ്ങനത്തെ പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. വളരെ റേറ്റും വളരെ കുറവാണ്. നല്ല പ്യുവർ കോട്ടനാണ്, 100% പ്യുവർ കോട്ടനാണ്. അപ്പോൾ പില്ലോ കവർ ഒന്ന് നമുക്ക് ഇട്ട് നോക്കാം. പിന്നെ ഈ ഗ്രീനിൽ വൈറ്റും വൈറ്റിൽ ഗ്രീനും വന്നിട്ടുള്ള പ്രിൻ്റ് നല്ല ഭംഗിയാണ് കാണാൻ. അത് ഒരു അടിപൊളി ലുക്കാണ്. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് വിരിച്ചതിൻ്റെ ഫൈനൽ ലുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ തന്നെ നല്ല ലുക്കാണ് കാണാനായിട്ട്. ബെഡ്റൂം അടിപൊളിയാക്കാൻ ഇതുപോലൊരു ബെഡ്ഷീറ്റ് തന്നെ ധാരാളമാണ്. അത്രയും അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.